ജി ഈ കേരളത്തിലെ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഒരു മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ശ്രീ നവീൻ ബാബുവിൻ്റെ അദ്ദേഹത്തിൻ്റെ മരണം. അതൊരു ആത്മഹത്യാ പ്രേരണ എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിൻ്റെ ആ മരണം ഉണ്ടായത്. അതായത് PP ദിവ്യ, അവിടുത്തെ CPMൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ക്ഷണിക്കപ്പെടാതെ ആ യോഗത്തിൽ കയറുകയും പ്രത്യേകിച്ചൊരു മാധ്യമ പ്രവർത്തകനെയും കൊണ്ട് ക്യാമറയും കൊണ്ടുവന്ന് അവരുടെ ഇത് മാത്രം പറഞ്ഞുകൊണ്ട് അതെടുക്കുന്നു. അത് കഴിഞ്ഞ് പോയിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിക്കുന്നു. പിറ്റേന്ന് സ്ഥലം മാറി അവിടെ എത്തേണ്ട അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ഇതായിരുന്നു സംഭവിച്ചത്. വളരെ വലിയൊരു ജനരോഷം ഉയർന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഴിമതിയെപ്പറ്റി പറയേണ്ട ഉത്തരവാദിത്വം ഒരു ജനപ്രതിനിധിക്കില്ലേ എന്നാണ് സൈബർ അനുകൂല CPM അനുകൂല ആളുകൾ ചോദിക്കുന്നത്. അതേസമയം തെക്കൻ ജില്ലകളിലേക്ക് നവീൻ അനുകൂലമായിട്ടാണ് എല്ലാവരും പറയുന്നത്. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അങ്ങനെ പറഞ്ഞു. അദ്ദേഹം NGO യൂണിയൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു. ഈ PP ദിവ്യക്കെതിരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള നിയമമുണ്ടോ? PP ദിവ്യയെ അറസ്റ്റ് ചെയ്യാൻ നിയമമുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റം 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്പോൾ 3 വർഷത്തിൽ കൂടുതൽ തടവ് ലഭിക്കാവുന്ന കുറ്റമാണെങ്കിൽ സാധാരണഗതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്തിട്ട് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. മജിസ്ട്രേറ്റ് മിനിമം 15 ദിവസം റിമാൻഡ് ചെയ്യും. അത്തരം ഒരു കുറ്റമാണ് PP ദിവ്യ ചെയ്തത് എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ PP ദിവ്യയെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിലൂടെ അവർ തെളിവ് നശിപ്പിക്കാനോ സാക്ഷികളെ ഭീഷണിപ്പെടുത്താനോ ഒക്കെ സാധ്യതയുണ്ട്. ആ യോഗത്തിൽ പങ്കെടുത്ത മറ്റാരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വീഡിയോ എടുത്ത ആൾ ആരാണെന്ന് ആർക്കും അറിയില്ല. ശ്രദ്ധിച്ചോ, എല്ലാ TV-ക്കാരും ആ വീഡിയോ കാണിച്ചു. ബട്ട് ആ സമയത്ത് അവിടെ പോയി ആ വീഡിയോ എടുത്ത ആളാര്? അയാൾ ഈ ഗൂഢാലോചനയിൽ പങ്കുള്ള ആളാണ്. അയാളുടെ പേര് പുറത്തു വരുന്നില്ല, ആരും അന്വേഷിക്കുന്നുമില്ല. TV ചാനലുകാരും പുറത്തു പറയുന്നില്ല. ആ വീഡിയോ കാണിച്ചത് മോശമായി പോയി എന്ന് പറഞ്ഞപ്പോൾ വലിയ ഏഷ്യാനെറ്റിൻ്റെ വലിയ തമ്പുരാനാണല്ലോ വിനു വി ജോൺ. അല്ല, അത് വാർത്തയല്ലേ, അത് കാണിക്കണ്ടേ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരം. ഈ കിട്ടുന്ന വാർത്തകൾ മുൻപിൻ നോക്കാതെ കാണിക്കുക എന്നുള്ളതാണോ മാധ്യമധർമ്മം? ഒരു മനുഷ്യനെ ഇങ്ങനെ അപമാനിക്കുന്നു, ഇത് കാണിക്കണോ? നമ്മളായിട്ട് ഇത് പുറത്ത് കൊണ്ടുവരണോ? അപ്പോൾ പറയും നമ്മൾ കൊണ്ടുവന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാനൽ ചെയ്തോട്ടെ, നമ്മൾ ആ വിഷ്വൽ കാണിക്കണ്ട എന്ന് തീരുമാനിക്കാനും വിനു വി ജോണിനും മാതൃഭൂമിക്കും മനോരമയ്ക്കും ഒക്കെ സാധിക്കും. അങ്ങനെ അവർ ചെയ്യാറുമുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അവരൊളിച്ചു വെച്ച എത്ര കഥകളുണ്ട്. ഒരിക്കൽ ഷാനി പ്രഭാകർ തന്നെ പോപ്പുലർ ഫ്രണ്ടുകാരോട് പറഞ്ഞില്ല, സംഘപരിവാറിന് ഗുണം കിട്ടും എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെപ്പറ്റിയുള്ള ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ കേരളം മറച്ചു വെച്ചിട്ടുണ്ട്. കേരളം എന്ന് പറഞ്ഞാൽ ഷാനി, അതാണല്ലോ, മറച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലെ മറച്ചു വയ്ക്കപ്പെട്ട ഒരുപാട് സാധനങ്ങൾ മീഡിയയുടെ കയ്യിലുണ്ട്. പാർട്ടിയിലും ഇതുപോലെയാണ്.